So, we have main item in mass transfer. There are three theories. One is film theory, one is penetration theory, one is surface renewal theory. അതിലെ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റും അതേപോലെ തന്നെ ഡിഫ്യൂസിവിറ്റി തമ്മിലുള്ള റിലേഷൻ പറയുന്നത്. അപ്പോൾ ഞാൻ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ എ സി ഈക്വൽ ടു കെ സി ഇൻറ്റു സി എ വൺ മൈനസ് സി എ ടു, അല്ലെങ്കിൽ എൻ എ ഈക്വൽ ടു കെ സി ഇൻറ്റു ഡെൽറ്റ സി. ഇപ്പോൾ ഇതിലെ കെ സി ഞാൻ പറയുന്നതാണ് മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റ്. അപ്പോൾ ചിലതിൽ നമ്മൾ എഴുതാറുണ്ട്, ഇപ്പോൾ കെ എൽ എഴുതാറുണ്ട്, കെ എൽ ഇൻറ്റു ഡെൽറ്റ സി എന്ന് വെച്ചാൽ ലിക്വിഡ് ഫേസ് ആയതുകൊണ്ട്. അതേപോലെ എൻ എ ഈക്വൽ ടു കെ ജി വെച്ചിട്ട് എഴുതാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ മോളാർ ഫ്ലക്സ് നമുക്ക് എഴുതുകയാണെങ്കിൽ നമ്മൾ വെലോസിറ്റീൻ്റെ ടേംസിൽ ഫ്ലക്സ് ഡ്യൂ ടു ഡിഫ്യൂസ് ഫ്ലക്സ് ഡ്യൂ ടു ഡിഫ്യൂഷൻ അതേപോലെ ഫ്ലക്സ് ഡ്യൂ ടു ബൾക്ക് മോഷൻ എന്ന് പറഞ്ഞു. ജനറലി എൻ്റെ ഫ്ലക്സിൻ്റെ ഡയമെൻഷൻ നോക്കുകയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, ഞാൻ ഫ്ലക്സ് ഇസ് ഈക്വൽ ടു കോൺസെൻട്രേഷൻ ഇൻ ടു വെലോസിറ്റി. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ കെ എൽ ഇൻറ്റു ഡെൽറ്റ സി എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ കെ സി ഇൻറ്റു ഡെൽറ്റ സി എഴുതുകയാണെങ്കിൽ, ഇത് ഫ്ലെക്സ് ആണ്, ഇത് കോൺസെൻട്രേഷൻ ആണ്. അപ്പോൾ ഫ്ലെക്സും ആയി കോൺസെൻട്രേഷനും ആയി, അടുത്തെന്താ വെലോസിറ്റി. സോ കെ സിയുടെ യൂണിറ്റ് നോക്കുകയാണെങ്കിൽ മീറ്റർ പെർ സെക്കൻഡ് ആണ് വെലോസിറ്റിൻ്റെ യൂണിറ്റ്. എപ്പോഴാന്ന് വെച്ചാൽ എൻ എ ഈക്വൽ ടു കെ സി ഇൻറ്റു ഡെൽറ്റ സി വരുമ്പോൾ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് റിലേഷൻ പറയുന്നതാണ് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു ഡിഫ്യൂസിവിറ്റി പറയുന്നതാണ് എൻ്റെ ഫിലിം തിയറി. ഓക്കെ, ഡിഫ്യൂസിവിറ്റിക്ക് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. ഇനി റൂട്ട് ഡി അല്ലെങ്കിൽ ഡി ടു ദ പവർ വൺ ബൈ ടു വരുന്ന രണ്ട് കേസാണ്, ഒന്ന് പെനിട്രേഷൻ തിയറി, വേറൊന്ന് സർഫസ് റിന്യൂവൽ തിയറി. രണ്ടിലും ഡി ടു ദ പവർ വൺ ബൈ ടു ആണ്. ദെൻ മൂന്നാമത്തത് എൻ്റെ ഡി ടു ദ പവർ ടു ബൈ ത്രീ വരുന്ന കേസാണ് എൻ്റെ ബൗണ്ടറി ലെയർ തിയറി. ഓക്കെ, ബൗണ്ടറി ലെയർ തിയറി ടു ബൈ ത്രീ വരുന്ന കേസാണ് ബൗണ്ടറി ലെയർ തിയറി. അപ്പോൾ ഒന്ന് ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണ് ഫിലിം തിയറിയിലും, ബാക്കിയുള്ള രണ്ടിലും പെനിട്രേഷൻ തിയറിയിലും സർഫസ് റിന്യൂവൽ തിയറിയിലും റൂട്ട് ഡി ആണ്. മൂന്നാമത്തെ ബൗണ്ടറി ലെയർ തിയറി ആണെങ്കിൽ ഡി ടു ദ പവർ ടു ബൈ ത്രീ. ഇതങ്ങനെ നമ്മളെ ടെക്സ്റ്റിൽ ആകെ എനിക്ക് തോന്നുന്ന ബിനൈക്കേതത്തെ ടെക്സ്റ്റിൽ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ ഈ മൂന്ന് തിയറി കൊടുത്തിട്ടുള്ളൂ, ഫിലിം തിയറി, പെനിട്രേഷൻ തിയറി, സർഫസ് റിന്യൂവൽ തിയറി. ഇനി എൻ്റെ അബ്സോർപ്ഷനിലേക്ക് വരുമ്പോൾ എനിക്ക് മെയിൻ ആയിട്ട് ഓവറോൾ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റ് അതുപോലെ ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റ് പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഗ്യാസ് ഫേസിലെ കോൺസെൻട്രേഷൻ നോക്കുകയാണെങ്കിൽ വൈ എ ജി ഉണ്ട്, അതേപോലെ വൈ എ ഐ ഉണ്ട്. ലിക്വിഡ് ഫേസിലെ കോൺസെൻട്രേഷൻ നോക്കുകയാണെങ്കിൽ എക്സ് എ ഐ ഉണ്ട്, എക്സ് എ എൽ ഉണ്ട്. അപ്പോൾ ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ എൻ എ സി ഈക്വൽ ടു കെ വൈ ഇൻറ്റു വൈ എ ജി മൈനസ് വൈ എ ഐ. അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് ഞാൻ ഗ്യാസ് സൈഡ് ലിക്വിഡ് സൈഡ് നോക്കുകയാണെങ്കിൽ കെ എക്സ് ഇൻറ്റു എക്സ് എ ഐ മൈനസ് എക്സ് എൽ. ഇതെൻ്റെ ലിക്വിഡ് സൈഡ്, ഇതെൻ്റെ ഗ്യാസ് സൈഡ്, ഇതെൻ്റെ ഇൻ്റർഫേസ്. അപ്പോൾ ഞാൻ ഓവറോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാളുണ്ട്, വൈ എ ജിയും വൈ എ എന്ന് പറയുന്നത് ഗ്യാസ് സൈഡിലെ ഇൻഡിവിജ്വൽ ഡ്രൈവിംഗ് ഫോഴ്സ് ആണ്. ഓക്കെ, ഇനി ഓവറോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വൈ എ സ്റ്റാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതേപോലെ എക്സ് എ ഐയും എക്സ് എ എല്ലും എന്ന് പറയുന്നത് ലിക്വിഡ് സൈഡ് ഇൻഡിവിജ്വൽ ആണ്. ഓവറോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എക്സ് എ സ്റ്റാറിനെ കൊടുക്കും. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ്. ഓവറോൾ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് എടുക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എക്സ് എ സ്റ്റാർ മുതൽ എക്സ് എ എല് വരെ എടുക്കണം. ഇവിടെ അതേപോലെ തന്നെ ഓവറോൾ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് എടുക്കുമ്പോൾ വൈ എ ജി മുതൽ വൈ എ സ്റ്റാർ വരെ എടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊന്നും അറിഞ്ഞിരുന്നാൽ മതി, മെയിനായിട്ട് വരയ്ക്കാനൊന്ന് പഠിച്ചിരുന്നാൽ മതി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ എൻ്റെ ക്വസ്റ്റ്യനിൽ എക്സ് എ ഐയും എക്സ് എ എല്ലും തമ്മിൽ എനിക്ക് എങ്ങനെയാണ് റിലേഷൻ എന്ന് അറിഞ്ഞിരുന്നാൽ മതി. എക്സ് എ ഐ എക്സ് എ എൽ വൈ എ ജി വൈ എ ഐ വൈ എ സ്റ്റാർ. ഇനി അതെല്ലാം എങ്കിലും എൻ്റെ ഓവറോൾ മാസ് ട്രാൻസ്ഫറിൽ കാണാപ്പാടം പഠിച്ചാൽ ഇടയ്ക്ക് ബ്ലോക്ക് ആയാലും ഇത് ഉപയോഗപ്പെടുന്നു മാത്രം. അതായത് എൻ്റെ ഇക്വേഷൻ എങ്ങനെയാണ്, വൺ ബൈ സ്മോൾ കെ വൈയും വൺ ബൈ ക്യാപിറ്റൽ കെ വൈയും, വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ ബൈ എം ബൈ കെ എക്സ്. അതേപോലെ വൺ ബൈ ക്യാപിറ്റൽ കെ എക്സ് എടുക്കുകയാണെങ്കിൽ വൺ ബൈ സ്മോൾ കെ എക്സ് പ്ലസ് വൺ ബൈ എം സ്മോൾ കെ വൈ. ഇതാണ് എൻ്റെ റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഇൻഡിവിജ്വൽ ആൻഡ് ഓവറോൾ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻറ്റ്. അതിൽ ക്യാപിറ്റൽ കെ വൈ എന്ന് പറഞ്ഞാൽ ഓവറോൾ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് ബേസ്ഡ് ഓൺ ഗ്യാസ് ഫേസ്. സ്മോൾ കെ വൈ എന്ന് വെച്ചാൽ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ്, ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ്. ഓക്കെ, ഓവി ബേസ്ഡ് ഓൺ ഗ്യാസ് ഫേസ്. അതായത് വൈ എ ജി മുതൽ വൈ എ ഐ വരെ എടുക്കുന്നത് ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് ആണ്. വൈ എ ജി മുതൽ വൈ എ സ്റ്റാർ വരെ എടുക്കുന്നത് ഓവറോൾ ആണ്. അതേപോലെ എക്സ് എ മൈനസ് എക്സ് എയിൽ എടുക്കുന്നത് ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ കോഫിഷ്യൻ്റ് കെ എക്സ് ആണ്. എക്സ് എ സ്റ്റാർ മുതൽ എക്സ് എയിൽ എടുക്കുകയാണെങ്കിൽ ഓവറോൾ ആണ്. അതായത് ഞാൻ ഫ്ലെക്സ് എഴുതുന്നത് കെ ഇൻറ്റു ഡെൽറ്റ എക്സ് വെച്ചിട്ട് അല്ലെങ്കിൽ കെ ഇൻറ്റു ഡെൽറ്റ വൈ വെച്ചിട്ടാണ്.
അപ്പോൾ ഡെൽറ്റ എക്സ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊടുക്കുന്നതാണ് കെ എക്സ്, ഡെൽറ്റ വൈ വെക്കുമ്പോൾ ഞാൻ കൊടുക്കുന്നതാണ് കെ വൈ. അതായത് വൈ എജ് മുതൽ വൈ എ വരെ, അല്ലെങ്കിൽ എക്സ് എ മുതൽ എക്സ് എൽ വരെ, വൈ എജ് മുതൽ വൈ എ സ്റ്റാർ വരെ ഓവറോൾ, എക്സ് സ്റ്റാർ മുതൽ എക്സ് എൽ വരെ ഓവറോൾ എന്ന് വെച്ചാൽ ക്യാപിറ്റൽ കെ എക്സും വരും, ക്യാപിറ്റൽ കെ വൈ. അപ്പോൾ ഈ റിലേഷൻ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ പ്ലസ് എം ബൈ കെ എക്സ്, വൺ ബൈ ക്യാപിറ്റൽ കെ എക്സ് ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ എക്സ് പ്ലസ് വൺ ബൈ എം കെ വൈ. ഓക്കെ, അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ, ഈ വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ ആവുക എപ്പോഴാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ എൻ്റെ സ്ലോപ്പ് ടെൻസ് ടു സീറോ. ഈ സ്ലോപ്പ് എന്താണെന്ന് വെച്ചാൽ ഇക്വിലിബ്രിയം കർവിൻ്റെ സ്ലോപ്പാണ് എം, ഇക്വിലിബ്രിയം കർവിൻ്റെ സ്ലോപ്പാണ് എം. അപ്പോൾ എം സീറോ ആവുകയാണെങ്കിൽ വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ ആവും. എന്ന് വെച്ചാൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ്, ഓക്കെ, ഗ്യാസ് ഫേസ് കൺട്രോളിങ് വരുന്ന കണ്ടീഷനാണ് ഇത്. ഓക്കെ, വൺ ബൈ ക്യാപിറ്റൽ കെ വൈയും വൺ ബൈ സ്മോൾ കെ വൈയും ഈക്വൽ ആവുകയാണെങ്കിൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആണ്. എന്ന് വെച്ചാൽ സ്ലോപ്പ് സീറോ ആയി. അല്ലെങ്കിൽ എനിക്ക് പറയാം എൻ്റെ കെ എക്സിൻ്റെ വാല്യൂ ഇൻഫിനിറ്റിയിലേക്ക് പോവാണ്, കെ എക്സ് ഇൻഫിനിറ്റിയിലേക്ക് പോവാണെങ്കിൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആണ്. ഇപ്പുറത്ത് കെ വൈ എ ഇൻഫിനിറ്റിയിലേക്ക് പോവാണെങ്കിൽ ലിക്വിഡ് ഫേസ് കൺട്രോളിങ് ആണ്, കെ വൈ എ ഇൻഫിനിറ്റിയിലേക്ക് പോവാണെങ്കിൽ ലിക്വിഡ് ഫേസ് കൺട്രോളിങ് ആണ്. ഓക്കെ, ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആണെങ്കിൽ കെ എക്സ് ടെൻസ് ടു ഇൻഫിനിറ്റി, അല്ലെങ്കിൽ കെ വൈ ടെൻസ് ടു ഇൻഫിനിറ്റി ആണെങ്കിൽ ലിക്വിഡ് ഫേസ് കൺട്രോളിങ്. ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഗ്യാസ് ഫേസ് കൺട്രോളിങ്ങിൽ എനിക്ക് മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് ഇൻ ലിക്വിഡ് ഫേസ് ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നുണ്ടാവും. ഓക്കെ, ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് ലിക്വിഡ് ഫേസ് ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നുണ്ടാവും. അതല്ല എങ്കിൽ എൻ്റെ ഓപ്ഷൻസിൽ വരുന്ന ഒരാൾ വൺ ബൈ കെ എക്സ് സീറോയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ഹീറ്റ് ട്രാൻസ്ഫർ എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു കൺവെക്റ്റ് ഹീറ്റ് ട്രാൻസ്ഫർ ക്യൂ ഈക്വൽ ടു എച്ച് ഡെൽറ്റ ടി ആണ്. അപ്പോൾ നമ്മൾ റെസിസ്റ്റൻസ് ചെയ്തുമ്പോൾ നമ്മൾ എഴുതുക ഡെൽറ്റ ടി ഡിവൈഡഡ് ബൈ വൺ ബൈ എച്ച് എന്നുള്ള രീതിയിലാണ് എഴുതുക. എന്ന് വെച്ചാൽ വൺ ബൈ എച്ച് ആണ് എൻ്റെ റെസിസ്റ്റൻസ്. എന്ന് വെച്ചാൽ അതിൻ്റെ മീനിങ് എത്രയേ ഉള്ളൂ, വൺ ബൈ മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് എടുക്കുകയാണെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് എടുക്കും, വൺ ബൈ ഹീറ്റ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് എടുക്കുകയാണെങ്കിൽ ഹീറ്റ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് കിട്ടും. അപ്പോൾ വൺ ബൈ കെ എക്സ് ടെൻസ് ടു സീറോ എന്ന് വെച്ചാൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് സീറോയിലേക്ക് പോവാണ്. എന്തിൻ്റെ കേസിലുള്ള, ലിക്വിഡ് ഫേസിലുള്ള. അങ്ങനെയാണെങ്കിൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആണ്, അല്ലെങ്കിൽ സോലുബിലിറ്റി മാക്സിമം ആണ്. എന്ന് വെച്ചാൽ എൻ്റെ സൊല്യൂട്ട് മാക്സിമം സോളിബിൾ ആണ്. എൻ്റെ സൊല്യൂട്ട് എന്ന് വെച്ചാൽ എൻ്റെ അബ്സോർപ്ഷൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ സൊല്യൂട്ട് മാക്സിമം സോളിബിൾ ആവുന്ന കേസ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ഓഫ് ലിക്വിഡ് സീറോ ആയിരിക്കണം. ഞാൻ അമോണിയ എയറും വാട്ടറും തമ്മിൽ കോൺടാക്ട് വരികയാണ്. അമോണിയ എയറും വാട്ടറും തമ്മിൽ കോൺടാക്ട് വരുമ്പോൾ അമോണിയ വാട്ടറിലേക്ക് മാക്സിമം ഡിസോൾവ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ സോളിബിൾ ആവണമെങ്കിൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് ഓപ്ഷൻസിൽ പറയാം മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് ഇൻ ലിക്വിഡ് ഫേസ് ഇൻഫിനിറ്റി ആയിരിക്കണം, അല്ലെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ഇൻ ലിക്വിഡ് ഫേസ് സീറോ ആയിരിക്കണം. ഓക്കെ, മാക്സിമം സോളിബിൾ ആവണമെങ്കിൽ, മാക്സിമം ഡിഫ്യൂസ് ചെയ്യണമെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് വെച്ചാൽ എൻ്റെ ഗ്യാസ് മാക്സിമം സോളിബിൾ ആവണമെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ഇൻ ലിക്വിഡ് ഫേസ് സീറോ ആവണം. ഇനി തിരിച്ച് എൻ്റെ സോളിബിലിറ്റി വളരെ കുറവാണ്, ലെസ് സോളിബിൾ ആണെങ്കിൽ, ലെസ് സോളിബിൾ ആണെങ്കിൽ കെ വൈ എ ടെൻസ് ടു ഇൻഫിനിറ്റി ആണ്. അതായത് എൻ്റെ കെ വൈ ടെൻസ് ടു ഇൻഫിനിറ്റി എന്ന് വെച്ചാലും മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് ഇൻ ഗ്യാസ് ഫേസ് ഇൻഫിനിറ്റി ആണ്, അല്ലെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് എന്താണ് സീറോ ആണ്. ഓക്കെ, അതല്ലെങ്കിൽ എനിക്ക് പറയാം എൻ്റെ സ്ലോപ്പ് ഓഫ് ഇക്വിലിബ്രിയം ലൈൻ എം ടെൻസ് ടു ഇൻഫിനിറ്റി ആണ്. ഇവിടെ എം ടെൻസ് ടു സീറോ ആണെങ്കിൽ, ഈ കേസിൽ എം ടെൻസ് ടു സീറോ ആണെങ്കിൽ വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ വരും. എന്ന് വെച്ചാൽ കെ വൈ ഈക്വൽ ടു കെ വൈ വരും. ഇവിടെ എം ടെൻസ് ടു ഇൻഫിനിറ്റി ആണെങ്കിൽ വൺ ബൈ കെ എക്സ് ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ എക്സ് വരും. അപ്പോൾ വൺ ബൈ ക്യാപിറ്റൽ കെ വൈ ഈക്വൽ ടു വൺ ബൈ സ്മോൾ കെ വൈ എന്ന് വെച്ചാൽ ക്യാപിറ്റൽ കെ വൈയും സ്മോൾ കെ വൈയും ഈക്വൽ ആണ്. അതാണ് ഗ്യാസ് ഫേസ് കൺട്രോളിങ്ങിൻ്റെ കേസ്. ക്യാപിറ്റൽ കെ എക്സും സ്മോൾ കെ എക്സും ഈക്വൽ ആവുന്നതാണ് ലിക്വിഡ് ഫേസ് കൺട്രോളിങ്ങിൻ്റെ കേസ്. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ എത്രയേ ഉള്ളൂ, മാക്സിമം സോളിബിൾ ആവണമെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് എന്ന് വെച്ചാൽ എൻ്റെ സൊല്യൂട്ട് മാക്സിമം സോളിബിൾ ആണെങ്കിൽ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ഇൻ ലിക്വിഡ് ഫേസ് സീറോ ആയിരിക്കണം, അല്ലെങ്കിൽ മാസ് ട്രാൻസ്ഫർ കോയിഫിഷ്യൻ്റ് ഇൻ ലിക്വിഡ് ഫേസ് ഇൻഫിനിറ്റി ആയിരിക്കണം. ഓക്കെ, ദെൻ അതേപോലെ തന്നെ ലിക്വിഡ് ഫേസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ലെസ് സോളിബിൾ ആയിരിക്കും ലിക്വിഡ് ഫേസ് കൺട്രോളിങ് എന്ന് വെച്ചാൽ ക്യാപിറ്റൽ കെ എക്സും സ്മോൾ കെ എക്സും ഈക്വൽ ആവുന്ന കേസ്. അപ്പോൾ ഞാൻ എൻ്റെ തിയറിയിലുള്ള റിലേഷൻ പറഞ്ഞു, അതേപോലെ തന്നെ എൻ്റെ ഫ്ലക്സിൻ്റെ കേസ് ഞാൻ നോക്കിക്കാൻ, ഞാൻ കെ വൈ ഇൻറ്റു ഡെൽറ്റ വൈ വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കെ വൈ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ സി ഡി എ ബി ബൈ സെഡ് ആണ്. കെ സി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഞാൻ എൻ എ ഈക്വൽ ടു കെ സി ഇൻറ്റു ഡെൽറ്റ സി വെച്ചാണ് എഴുതുന്നതെങ്കിൽ
KC is diffusivity by Z. Z is film thickness. Then, if I say NA equal to KY into delta Y, and KX into delta X, KY ilum, KX ilum, and the equation is C into DAB by Z. C into DAB by Z. Because C into mole fraction is concentration of A. അല്ലെങ്കിൽ മോൾ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഇൻഡിവിജ്വൽ കോൺസെൻട്രേഷൻ ബൈ ടോട്ടൽ കോൺസെൻട്രേഷൻ ചെയ്താലും മതി. അതായത് ആക്ച്വലി നമ്മൾ പറയാം ഇൻഡിവിജ്വൽ നമ്പർ ഓഫ് മോൾസ് ബൈ ടോട്ടൽ നമ്പർ ഓഫ് മോൾസ് ആണ്. അതിന് പകരം ഇൻഡിവിജ്വൽ കോൺസെൻട്രേഷൻ ബൈ ടോട്ടൽ കോൺസെൻട്രേഷൻ പറഞ്ഞാലും അത് എന്താണ് മോൾ ഫ്രാക്ഷൻ ആണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞുകൊണ്ട് വന്ന ഒന്ന് ഫിലിം തിയറിയിൽ ഡയറക്ട്ലി പ്രൊപ്പോർഷൻ പെൻട്രേഷൻ സർഫസ് റിന്യൂവൽ ആണെങ്കിലും റൂട്ട് ഡി, അതേപോലെ തന്നെ എൻ ഐക്കൽ ടു കെ സി ഡെൽറ്റ സി ചെയ്താണെങ്കിൽ കെ സിയുടെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആയിരിക്കും. ഇനി അതേപോലെ തന്നെ എൻ ഐക്കൽ ടു കെ വൈ ഡെൽറ്റ വൈ എഴുതാണെങ്കിൽ കെ എക്സ് ഡെൽറ്റ എക്സ് എഴുതാണെങ്കിൽ കെ എക്സിന്റെ യൂണിറ്റ് എന്താണെന്ന് വെച്ചാൽ അതിന്റെ ഫ്ലക്സിന്റെ യൂണിറ്റ് ആണ്, കാരണം മോൾ ഫ്രാക്ഷൻ യൂണിറ്റ് ഇല്ല. അപ്പോൾ കെ എക്സിന്റെ യൂണിറ്റ് എന്താണെന്ന് വെച്ചാൽ കിലോ മോൾ പെർ മീറ്റർ സ്ക്വയർ സെക്കൻഡ് ആണ്. അല്ലെങ്കിൽ കെ വൈയുടെ യൂണിറ്റ് എന്താണെന്ന് വെച്ചാൽ കിലോ മോൾ പെർ മീറ്റർ സ്ക്വയർ സെക്കൻഡ് ആണ് സ്റ്റാൻഡേർഡ് യൂണിറ്റ്. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ഫോഴ്സ് നോക്കുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ മാസ് ട്രാൻസ്ഫർ എടുക്കുമ്പോൾ അതിൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് വൈ എ ജി മുതൽ വൈ എ ഐ വരെ. എന്താണ് വൈ എ ജി എന്ന് വെച്ചാൽ ബൾക്ക് ഗ്യാസിലുള്ള കോൺസെൻട്രേഷൻ. ഇന്റർഫേസിലുള്ള കോൺസെൻട്രേഷൻ ആണ് വൈ എ ഐ. അതേപോലെ ബൾക്ക് ലിക്വിഡുള്ള കോൺസെൻട്രേഷൻ ആണ് എക്സ് എ എൽ. ഇന്റർഫേസിലുള്ള കോൺസെൻട്രേഷൻ ആണ് എക്സ് എ ഐ. ഓക്കെ, ഓവറോൾ എടുക്കുകയാണെങ്കിൽ ഞാനിവിടെ ഒരു വൈ എ സ്റ്റാർ ഇൻട്രൊഡ്യൂസ് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ എക്സ് എ എല്ലിന് കറസ്പോണ്ടിങ് ആയിട്ട് ഒരു വൈ എ സ്റ്റാർ എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഇക്ലൂബ്രിയത്തിലാണ്. അതേപോലെ എക്സ് എ സ്റ്റാർ ഇറക്കുന്നത് ഞാൻ വൈ എ ജിക്ക് കറസ്പോണ്ടിങ് ആയിട്ടാണ്, ഇവർ തമ്മിൽ ഇക്ലൂബ്രിയാണ്. ഇനി വൈ എയും എക്സ് എയും ഇന്റർഫേസിലുള്ളതാണ്, അവർ തമ്മിൽ എന്താണ് ഇക്ലൂബ്രിയാണ്. അപ്പൊ ഈ എം എന്ന് എഴുതിയ ഞാൻ റിലേഷനിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ എം എന്ന് പറയുന്നത് അതിന്റെ ഇക്ലൂബ്രിയൻ ലൈനിന്റെ സ്ലോപ്പ് ആണ്, ഇക്ലൂബ്രിയൻ ലൈനിന്റെ സ്ലോപ്പ് ആണ്. ഓക്കെ, ഇതിൽ കൂടുതലായിട്ട് പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിന്റെ ഇന്റർഫേസ് മാസ് ട്രാൻസ്ഫർ നമുക്ക് ഒരുപാട് പറയാനുള്ളതാണ്. അപ്പൊ ഇതിൽ ക്വസ്റ്റ്യൻസ് ഒന്ന് ഗ്യാസ് ഫേസ് കൺട്രോളിങ് മാക്സിമം സോളബിൾ, അതേപോലെ തന്നെ അതിന്റെ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ലിക്വിഡ് ഫേസ് സീറോ, ലിക്വിഡ് ഫേസ് കൺട്രോളിങ് ആണെങ്കിൽ ലെസ് സോളബിൾ, എന്ന് വെച്ചാൽ ക്യാപിറ്റൽ കെ എക്സ് സ്മോൾ കെ എക്സ് ഈക്വൽ ആവുകയാണെങ്കിൽ ലിക്വിഡ് ഫേസ് കൺട്രോളിങ്, ക്യാപിറ്റൽ കെ വി സ്മോൾ കെ വി ഈക്വൽ ആണെങ്കിൽ ഗ്യാസ് ഫേസ് കൺട്രോളിങ്. അപ്പോൾ ഇതിൽ ഒരു ഗേറ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഗ്യാസ് ഫേസ് കൺട്രോളിങ് ആകുമ്പോൾ അതിൻ്റെ സോളബിലിറ്റി മാക്സിമം ആയിരിക്കും, അതേപോലെ തന്നെ മാസ് ട്രാൻസ്ഫർ റെസിസ്റ്റൻസ് ഇൻ ലിക്വിഡ് എന്തായിരിക്കും സീറോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ എൻ്റെ ഇന്റർഫേസ് മാസ് ട്രാൻസ്ഫർ ആയിട്ടും അതേപോലെ ഫിലിം തിയറി ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള തിയറീസ് ഓഫ് മാസ് ട്രാൻസ്ഫർ ആയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കി നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം, കുറച്ച് ഡയമെൻഷൻസ് നമ്പേഴ്സ് നിങ്ങൾ നോക്കി വെക്കേണ്ടതുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. ഹീറ്റ് ആയാലും മാസ് ആയാലും ഫ്ലൂയിഡ് മെക്കാനിക്സ് ആയാലും. ഓക്കെ, ഇതിൽ നൃത്തമാണ്. താങ്ക് യു.